സോയ്സയുടെ നൂറിൽ നിറവ് എന്ന പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും നേടും. സൗണ്ട് ഓഫ് സിറ്റിസന്റെ നൂറിൽ നിറവ് എന്ന പദ്ധതി ചെറുന്നൂർ ഗ്രാമപഞ്ചായത്തിലെ ഓരോ കുടുംബങ്ങൾക്കും ആബാലവൃദ്ധം ജനങ്ങൾക്കും എത്രത്തോളം പ്രയോജനപ്രദമാകുമെന്ന് പറഞ്ഞു മനസ്സിലാക്കുന്നതിലേക്കായി സൗണ്ട് ഓഫ് സിറ്റിസന്റെ 20-ൽ പരം ഡെവലപ്മെന്റ് ഓഫീസേഴ്സ് സജ്ജരായി കഴിഞ്ഞു. 100 രൂപയിൽ തുടങ്ങുന്ന പങ്കാളിത്തം നമ്മുടെ നാടിന്റെ അകത്തളങ്ങളിൽ ഒരുങ്ങിക്കിടക്കുന്ന ദുരന്തങ്ങളുടെ ഇരുട്ടിലെ നെയ്ത്തിരിനാളമാകുന്നു. പൊതുജനങ്ങളെ നാടിന്റെ വികസനത്തിനായി കൂടുതൽ ഉത്തരവാദിത്വ ബോധമുള്ളവരാക്കി മാറ്റുന്ന ഒരു ബൃഹത് സംരംഭത്തിന്റെ തുടക്കമാണ് നൂറിൽ നിറവ്. ഗ്രാമവാസികൾക്കായി അവർ തന്നെ മാസം തോറും മാറ്റിവെക്കുന്ന വെറും 100 രൂപയാണ് ഈ വികസന പദ്ധതിയുടെ അടിസ്ഥാനം. പഞ്ചായത്തിന്റെ വിവിധ ഇടങ്ങളിലുള്ള ആവശ്യങ്ങളും പ്രശ്നങ്ങളും ജനപ്രതിനിധികളിൽ നിന്നും അതുപോലെ തന്നെ പൊതുജനങ്ങളിൽ നിന്നും ചോദിച്ച് മനസ്സിലാക്കിയതിനു ശേഷം തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റി വഴി